മനുഷ്യർ പരസ്പരം ക്രൂരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ കാലഘട്ടം ഇരുണ്ട യുഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ഏത് യുഗത്തിൽ വസിക്കുന്നു എന്നത് എത്രമാത്രം എഥറിക് ശരീരമുണ്ടെന്നതിനെ നിർണ്ണയിക്കുന്നു. അവരിപ്പോഴും പറയുന്നു ഇത് കലിയുഗമാണെന്ന്. കാരണം കൃഷ്ണൻ അങ്ങനെ പറഞ്ഞു, ഇത് കലിയുഗമാണ്. എന്നിരുന്നാലും അടുത്ത ഘട്ടം എങ്ങനെ രൂപപ്പെടുന്നു എന്നതും അടുത്ത തലമുറ എങ്ങനെ ജീവിക്കുന്നു എന്നതും നമ്മുടെ പ്രവർത്തികളെ ആശ്രയിച്ചിരിക്കുന്നു. ഇപ്പോഴും ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞപക്ഷം വാർത്താ ചാനലുകളിൽ അവരിപ്പോഴും സംസാരിക്കുന്നു ഇത് കലിയുഗമാണ്, കലിയുഗമാണ് എന്ന്. കാരണം കൃഷ്ണൻ പറഞ്ഞു ഇത് കലിയുഗമാണ്. എപ്പോൾ? 5,124 years ago. അന്ന് മുതൽ 2,592 വർഷം നീണ്ടു നിൽക്കുന്ന കലിയുഗത്തിൻ്റെ സഞ്ചിത വശം കഴിഞ്ഞു. ദ്വാപരയുഗവും 2,592 വർഷമാണ്. അത് 2082 എപ്പോഴെങ്കിലും അവസാനിക്കും. ഇനിയും 58 വർഷം കൂടി അല്ലേ? 58 വർഷം, ഏകദേശം 60 വർഷം. നിങ്ങൾ ഇനിയും 60 വർഷം ജീവിച്ചിരുന്നാൽ ത്രേതായുഗം കാണാം. ഇതിനർത്ഥം ഒരു ദിവസം കൊണ്ട് ത്രേതായുഗമായി മാറുമെന്നല്ല. നോക്കൂ, നാം ശീതകാലം എന്ന് പറയുമ്പോൾ അതൊരു ദിവസം കൊണ്ട് ശീതകാലമാകുന്നു എന്നർത്ഥമല്ല, അത് സംഭവിക്കുന്നു. വേനൽക്കാലം അതൊരു ദിവസം കൊണ്ട് വേനൽക്കാലമായി മാറുന്നതല്ല, അത് സംഭവിക്കുകയാണ്. So what you're calling as yugas is a kind of a larger season, larger scape of seasons. In these seasons, in winter, trees are one way, animals are another way. വസന്തകാലത്ത് അവ മറ്റൊരു രീതിയിലാണ്. അതുപോലെ ഈ വ്യത്യസ്ത യുഗങ്ങളിൽ ഈ ഗ്രഹത്തിലെ ജീവിതം വ്യത്യസ്ത രീതികളിലായിരിക്കും. കാരണം ഇത് സൂപ്പർ കാലാവസ്ഥാ വ്യവസ്ഥയാണ്. അങ്ങനെ കലി എന്നത് നാം ദീർഘ വൃത്താകാര ചക്രത്തിൻ്റെ ഏറ്റവും അകലെയുള്ള അറ്റത്തായിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഇതിനെ വീക്ഷിക്കാൻ പല മാർഗങ്ങളുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വഹിക്കുന്ന 5 ശരീരങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ വഹിക്കുന്ന 5 തലങ്ങളിൽ, പ്രത്യേകിച്ച് മനുഷ്യരെ സംബന്ധിച്ച്, ഭൗതിക ശരീരം അല്ലെങ്കിൽ അന്നമയ കോശം, മാനസിക ശരീരം അല്ലെങ്കിൽ മനോമയ കോശം, ഊർജ ശരീരം അല്ലെങ്കിൽ പ്രാണമയ കോശം, വിജ്ഞാനമായ കോശം അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരം. ചോദ്യം എപ്പോഴും നിങ്ങൾക്ക് എത്രമാത്രം അന്നമയ കോശം ഉണ്ട് എന്നതാണ്. നിങ്ങളുടെ അന്നമയ കോശം എത്ര പ്രബലമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മനോമയ കോശം എത്രമാത്രം പ്രബലമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ എതറിക് ശരീരം അല്ലെങ്കിൽ വിജ്ഞാന കോശം എത്രമാത്രം പ്രബലമാണ്, അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കും. അങ്ങനെ ഈ ഋതുക്കൾ ഒരു തരത്തിൽ ഇത് നിർണയിക്കുന്നു. നമ്മൾ കാണുന്ന ഈ 4 ഋതുക്കളിൽ ഈ രാജ്യത്ത് ഈ 11 ഡിഗ്രി അക്ഷാംശത്തിൽ നിങ്ങളത് അത്രയധികം ശ്രദ്ധിച്ചേക്കില്ല, പക്ഷേ അത് ഉണ്ട്. അവരത് ശ്രദ്ധിച്ചിരുന്നത് കൊണ്ട് മാത്രമാണ്. തമിഴ്നാട്ടിൽ മാർഗഴി മാസവും മാഘമാസവും ഉള്ളത് നിങ്ങൾക്കറിയാം. ക്ഷമിക്കണം, മറ്റു പലതും രാജ്യത്തുടനീളം എല്ലാവരും ആ മാസത്തെ ഒരു മന്ദഗതിയിലുള്ള മാസമായി തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ആളുകൾ സ്വയം മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ മിതശീതോഷ്ണ രാജ്യങ്ങളിലേക്ക് പോയാൽ ശീതകാല സാഹചര്യങ്ങളും വസന്തകാല സാഹചര്യങ്ങളും തമ്മിൽ ഗണ്യമായ വ്യത്യാസമുണ്ട്, അസാധാരണമായ വ്യത്യാസം. നിങ്ങൾ ഒരേ ലോകത്താണെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. നിങ്ങൾ ശീതകാലത്ത് പോയാൽ എല്ലാം ലോകാവസാനം പോലെ തോന്നും. വസന്തം വരുമ്പോൾ ഭൂം എല്ലാം തിരികെ വരുന്നു. അങ്ങനെ ഈ അർദ്ധഗോളത്തിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഉത്തരാർദ്ധഗോളത്തിൻ്റെ പകുതിയിൽ ഇത് ഇങ്ങനെയാണ്. ദക്ഷിണാർദ്ധഗോളത്തിൽ ഇത് വിപരീതമാണ്. പക്ഷെ അതേ കാര്യങ്ങൾ സംഭവിക്കുന്നു. അതുപോലെ സൂപ്പർ കാലചക്രത്തിലും അതേ കാര്യങ്ങൾ സംഭവിക്കുന്നു. പക്ഷേ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഭൗതിക ശരീരമാണോ പ്രബലം, നിങ്ങളുടെ മാനസിക ശരീരമാണോ പ്രബലം, ഊർജ ശരീരമാണോ പ്രബലം, അതോ എഥറി ശരീരമാണോ പ്രബലമെന്നത് സാധാരണ വാർഷിക കാലചക്രങ്ങളും ഒരു പരിധിവരെ അങ്ങനെയാണ്. പക്ഷെ സൂപ്പർ കാലചക്രം കൂടുതൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നു. നിങ്ങൾ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത് അത് നിങ്ങളുടെ എഥറിക് ശരീരത്തിൻ്റെ സ്വഭാവത്തെ നിർണ്ണയിക്കുന്നു. ഇതിനർത്ഥം ഇത് തീർച്ചയായും ഒരു നിർണായക ഘടകമാണെന്നല്ല. ഇത് തീർച്ചയായ കാര്യമല്ല, ഇതൊരു സ്വാധീനമാണ്. നിങ്ങൾക്ക് ഏത് യുഗത്തിലും അതിശയകരമായ അവസ്ഥയിലിരിക്കാം. നിങ്ങൾക്ക് ഏത് യുഗത്തിലും ദുരിതം സൃഷ്ടിക്കാം. നിങ്ങളുടെ നന്മയുടെയോ തിന്മയുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രത്യേക സ്വഭാവത്തിൻ്റെയോ പ്രശ്നമല്ല ഈ അനുഭവങ്ങൾ. ചിലർ അഭിപ്രായപ്പെടുന്നത് കാണാം,
നിങ്ങൾക്ക് എന്തിനെയെങ്കിലും കുറിച്ച് മുൻവിധിയുണ്ടെങ്കിൽ, ഒരാൾ പാപിയായി മാറുന്നു, മറ്റൊരാൾ വിശുദ്ധനായി മാറുന്നു, എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? നിങ്ങൾ ചില മൂല്യങ്ങൾ സ്ഥാപിക്കുന്നു, ഒരാൾക്ക് അതിനനുസൃതമായി ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർ പാപികളാണ്. ഒരാൾക്ക് അതിനനുസൃതമായി ജീവിക്കാൻ കഴിയുമെങ്കിൽ അവർ വിശുദ്ധന്മാരാണ്. എന്നാൽ ഈ മൂല്യങ്ങൾ ഭൂമിശാസ്ത്രപരമായും കാലഘട്ടത്തിലൂടെയും സമയം കഴിയുന്നതോറും മാറി വരുന്നു. അതല്ല പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഇരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ആരാണ് എന്നത് നമ്മൾ നമ്മുടെ ഉള്ളിൽ ചെയ്യുന്നതിൻ്റെ ഫലമാണ് നമ്മൾ എന്നതാണ് കൂടുതൽ പ്രസക്തമായ കാര്യം. ഇപ്പോൾ ചോദ്യം ഇതാണ്, നമ്മൾ നമ്മുടെ ഉള്ളിൽ ചെയ്യുന്ന കാര്യങ്ങൾ ബോധപൂർവമാണോ അതോ അബോധപൂർവമാണോ സംഭവിക്കുന്നത്? നമ്മൾ ബോധപൂർവമാണ് ചെയ്യുന്നതെങ്കിൽ ഫലം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കും. നമ്മൾ അബോധപൂർവം ചെയ്യുകയാണെങ്കിൽ ഫലം യാദൃശ്ചികമാണ്. ഈ യാദൃശ്ചിക ഫലം ചിലപ്പോൾ വളരെ വേദനാജനകമായേക്കാം, ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് ഉള്ളതായേക്കാം, പ്രധാനമായും മറ്റുള്ളവർക്ക്. ഹലോ, നിങ്ങൾ ഭ്രാന്തമായി പെരുമാറാൻ തുടങ്ങിയാൽ നിങ്ങൾ പ്രശ്നത്തിലാണ് തീർച്ചയായും, പക്ഷെ നിങ്ങൾക്ക് അധിക ശ്രദ്ധ ലഭിക്കാം. പക്ഷെ മറ്റുള്ളവർ ഏറെ കഷ്ടപ്പെടുന്നു, നിങ്ങളുടെ ചുറ്റുമുള്ളവർ. അതിനാൽ ഈ വശങ്ങൾ പരിപൂർണമല്ല, പക്ഷെ ഇതാണ് പൊതുവായ സ്വാധീനം. ശരി, എന്തായാലും കലിയുഗത്തിൽ ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് അവസാനിച്ച ആ കാലഘട്ടത്തിൽ മനുഷ്യർ പരസ്പരം ഭയാനകമായ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് ഇതിനെ വിളിച്ചിരുന്നത് ഇരുണ്ട കാലഘട്ടമെന്നാണ്. ഭയാനകമായ കാര്യങ്ങൾ ചെയ്തുവെന്ന് മാത്രമല്ല, അവരത് വലിയ തോതിൽ ചെയ്തു. ഈ ദ്വാപരയുഗത്തിലും നാം ഭയാനകമായ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നർത്ഥമില്ല, നമ്മളും ചെയ്തു. പക്ഷേ അത് സാധാരണമല്ല, കുറഞ്ഞത് അത് തെറ്റാണെന്ന് നമ്മൾക്കറിയാമായിരുന്നു. അതാണ് വലിയ വ്യത്യാസം. നിങ്ങൾ ഭയാനകമായി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞത് ഇത് ചെയ്യേണ്ട കാര്യമല്ലെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളത് ശരിയായ കാര്യമാണെന്ന് കരുതുന്നുവെങ്കിൽ അത് വ്യത്യസ്തമായ കാര്യമാണ്, കാരണം അവിടെ തിരുത്തലിനുള്ള ഇടമില്ല. അത് ലോകത്തിൻ്റെ രീതിയായിത്തീരും. അതായത് ഭൂതകാലത്ത് അതായിരുന്നു സ്ഥിതി. നമ്മൾ മനുഷ്യർക്ക് ചെയ്യാൻ കഴിയില്ലെന്ന് കരുതിയിരുന്ന പലതും പണ്ടുകാലത്ത് സാധാരണമായി ചെയ്തിരുന്നു, ശരിയായ കാര്യമായി അംഗീകരിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ത്രേതായുഗം അടുത്ത് എത്തിയെന്നേ ഉള്ളൂ, നമ്മളതിനെ കാത്തിരിക്കേണ്ടതില്ല. നോക്ക്, അത് കാത്തിരിക്കില്ല, വേനലായിട്ടില്ല, പക്ഷേ നമ്മളിവിടെ വിയർത്തിരിക്കുകയാണ്. നമ്മൾ കാലത്തിന് ഒരുപടി മുന്നിൽ നിൽക്കേണ്ടതല്ലേ? ഹലോ, അതുകൊണ്ടാണ് ഇത് വളരെ പ്രധാനപ്പെട്ടതാകുന്നത്. മുൻ തലമുറകൾ എന്തെങ്കിലും കാര്യത്തിന് അടിത്തറ ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നത് അടുത്ത തലമുറ എത്രത്തോളം ഉറപ്പുള്ള കെട്ടിടം പണിയും എന്നതിനെ നിർണ്ണയിക്കുന്നു. ഇതൊരു വീടിൻ്റെ കാര്യത്തിലും രാജ്യത്തിൻ്റെ കാര്യത്തിലും നിങ്ങളുടെ ബോധത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. ആളുകൾ എത്രത്തോളം നല്ല അടിത്തറ ഇട്ടു എന്നത് അടുത്ത തലമുറയ്ക്ക് എത്രത്തോളം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നത് നിർണ്ണയിക്കും. അപ്പോൾ സമയത്തിൻ്റെ കാര്യത്തിൽ നമ്മളിവിടെയാണ്. അതിനു മുകളിൽ പണിയുന്ന മഹത്തായ കൊട്ടാരം നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞേക്കില്ല, പക്ഷേ നിങ്ങൾ അടിത്തറയിട്ടു, പക്ഷേ ഒരു മാതൃക നിർമ്മിച്ച് അത് ആസ്വദിക്കുകയും ചെയ്തു, കൊട്ടാരത്തിൻ്റെ ചെറിയൊരു ഭാഗം. അത് നമ്മൾ പലതരത്തിൽ ആരംഭിക്കുകയാണ്. ജീവിതം ദിനം പ്രതി മോശമാകുന്നു, ജീവിതം ദിനം പ്രതി മോശമാകുന്നു എന്ന് പ്രചരിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. How people lived here 500 years ago, how we are living today, isn't everything better? Ellam pratheeja streekalku ningal urakke adey ennu parayanam, ee bhoomile streekalku jeevitham orikkalum ithrayum nalladayirunnittilla. Logam embadum adinal adutha chuvade engane edukkanamennu നമുക്ക് തീരുമാനിക്കാം. ആരോ ഒരു അടിസ്ഥാന ഘടകം നിർമ്മിച്ചതുകൊണ്ടാണ് നാം ഈ സ്ഥാനത്ത് എത്തിയത്. പക്ഷെ അടുത്ത ചുവട് എങ്ങനെ സൃഷ്ടിക്കാമെന്ന്, അല്ലെങ്കിൽ അടുത്ത തലമുറകൾ എങ്ങനെ ജീവിക്കുമെന്നത് നമ്മളാൽ തീരുമാനിക്കപ്പെടുന്നു. അതിനാൽ ഇത്തരത്തിലൊരു സമയത്ത് എന്ന് പറയുമ്പോൾ, ഈ യുഗത്തിൽ നിന്ന് മറ്റൊരു യുഗത്തിലേക്ക് മാറുമ്പോഴും സീസൺ മാറുമ്പോഴും, അതായത് ചൂടിൽ നിന്നും ഹിമഹൃദുവിലേക്ക് നാം പൂക്കളായി വിരിയാൻ സജ്ജമാകണം. ഹലോ, പലതരത്തിലും നാം ഉള്ള ഈ കാലഘട്ടം വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം
ഞാനത് കാണില്ല, ഞാൻ കാണുകയില്ല. പക്ഷേ നിങ്ങളിൽ പലരും കാണും. അതായത് നമ്മൾ മാറുകയാണ് ദ്വാപരയുഗത്തിൽ നിന്നും ത്രേതായുഗത്തിലേക്ക്.